ഹായ്, ഞാൻ ഡോക്ടർ മിനി റിച്ചാർഡ്. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ചുമയെക്കുറിച്ചാണ്. കഫ്. ഈ അടുത്ത കാലത്തായിട്ട് ചുമ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് ക്ലൈമറ്റ് ചേഞ്ച് കാരണം കൊണ്ട് ചുമ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് എല്ലാവർക്കും ദുഃഖത്തിനിടയാക്കിയ കുഞ്ഞുങ്ങളുടെ മരണം, ഇതൊക്കെയും നമ്മളെ ചുമ എന്നൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ കൂടുതൽ പ്രേരിപ്പിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് എൻ്റെ ക്ലിനിക്കിൽ ചുമ കാരണം കൊണ്ട് ആയുർവേദ മരുന്നുകൾ അന്വേഷിച്ച് വരുന്നവരും കൂടുതലാണ്. എല്ലാവർക്കും ഒരു തരത്തിൽ ഭയം, കഫ് സിറപ്പ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ഭയം കൊണ്ട് കൂടെ എല്ലാവരും നാച്ചുറൽ റെമഡിയിലേക്ക് തിരിയുന്ന സമയം. അതുകൊണ്ട് തന്നെയാണ് ചുമയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചത്. നമുക്ക് ചുമ ഉണ്ടാവുന്നത് പൊതുവിൽ 2 തരത്തിലുള്ള ചുമയാണ് എല്ലാവർക്കും പരിചയം. ഒന്നുകിൽ ഡ്രൈ കഫ് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് കഫ്. ഡ്രൈ കഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ചുമ, കുത്തി കുത്തി ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് കഫമൊന്നും പുറത്തു വരില്ല. കഫം കൂടുതൽ പുറത്തു വരുന്നത് ജലദോഷത്തോടു കൂടി ബന്ധപ്പെട്ടിട്ടുള്ള ചുമയിലാണ് കഫം കൂടുതൽ കാണുന്നത്. അത് ചിലർക്കൊക്കെ നല്ല മഞ്ഞ കളറിൽ, നെഞ്ചിലൊക്കെ കുറുകലോടുകൂടി, തൊണ്ടയിലൊക്കെ കരകരപ്പും ചുമച്ച് കഫം തുപ്പുന്ന അവസ്ഥ. അപ്പോൾ ഈ ചുമ ആക്ച്വലി ആയുർവേദത്തിൽ വാതം, പിത്തം, കഫം എന്നിങ്ങനെ ത്രിദോഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് പറഞ്ഞിട്ടുള്ളതും അതിൻ്റെ ചികിത്സയും മരുന്നുകളും എല്ലാം ഈ ത്രിദോഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പക്ഷേ നമുക്കിപ്പോൾ വീട്ടിൽ ഇതൊരു ചുമ വന്നു കഴിഞ്ഞു, ഏത് അവസ്ഥയിൽ ഏത് മരുന്നുകൾ കഴിച്ചാലാണ് നമുക്ക് ചുമ കുറയുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിലാദ്യം തന്നെ എല്ലാ മരുന്നും എല്ലാ ചുമയ്ക്കും ഇഫക്റ്റീവ് അല്ല. കാരണം കഫം ഉള്ള ചുമയ്ക്കുള്ള മരുന്നല്ല ഡ്രൈ ആയിട്ടുള്ള ചുമയ്ക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും ഞാൻ ക്ലിനിക്കിൽ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് ഇതാണ്. ആരെങ്കിലുമൊക്കെ പറയും, നിങ്ങൾ ഇത് ചെയ്താൽ മതി, ഈ മരുന്ന് കഴിച്ചാൽ മതി, എൻ്റെ ചുമ ഇത് കഴിച്ചപ്പോഴാണ് പോയത്, അതുകൊണ്ട് നിങ്ങളും ഈ മരുന്ന് കഴിച്ചാൽ മതി, അത് മാറും. എന്നിട്ട് നമ്മൾ ഓവർ ദ കൗണ്ടറിൽ ചെന്നിട്ട് ആ മരുന്ന് തരൂ, എന്നിട്ട് പറയും എൻ്റെ ചുമ മാറിയില്ല. അത് കാരണം ചുമ ഏത് തരത്തിലുള്ള ചുമയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ മരുന്ന് കഴിക്കാനായിട്ട്. ഇതിൽ ആദ്യം തന്നെ പ്രൊഡക്റ്റീവ് കഫ്, അതായത് കഫത്തോട് കൂടിയുള്ള ചുമ, ഇത് മിക്കവാറും നമുക്ക് എന്തെങ്കിലും ചെസ്റ്റ് ഇൻഫെക്ഷനോട് ബന്ധപ്പെട്ടായിരിക്കും ഉണ്ടാവുക. ഈ അവസ്ഥയിൽ നമ്മൾ എന്തെങ്കിലും മരുന്നൊക്കെ കഴിച്ചിട്ട് എൻ്റെ ചുമ മാറിയില്ല, ചുമ കൂടി ആയുർവേദ മരുന്നൊക്കെ കഴിച്ച് ചുമ കൂടി അതിപ്പോൾ ന്യൂമോണിയായി മാറി. ഇതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഇൻഫെക്ഷൻ ഉള്ള, പ്രത്യേകിച്ച് ബാക്ടീരിയൽ ഇൻഫെക്ഷനോട് കൂടിയ ചുമയ്ക്ക് നമ്മൾ എന്തെങ്കിലും കഫ് സിറപ്പ് വാങ്ങി കഴിച്ചതുകൊണ്ട് ആ ചുമ മാറില്ല. അതിന് നമ്മൾ ആൻറ്റിബയോട്ടിക്കും അതിന് തക്കതായ മരുന്നുകളും എടുത്തേ പറ്റൂ. രണ്ടാമത്തെ ചുമ എന്ന് പറയുന്നത് നമ്മൾ ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ചുമയുടെ മരുന്നുകളൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞിട്ട് ചുമ കഫമൊക്കെ പോയി, പക്ഷെ പിന്നെയും ചുമ നീണ്ടു നിൽക്കുകയാണ്. ഇറിറ്റേറ്റിംഗ് കഫ്. കുത്തി എന്തെങ്കിലും ഒന്ന് വർത്താനം പറയുമ്പോൾ അപ്പം ചുമ, എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടായാൽ അപ്പം ചുമ. ചിലർക്കാണെങ്കിൽ രാത്രി കിടക്കുന്ന നേരത്തായിരിക്കും ചുമ. ഇങ്ങനെയുള്ള ചുമ ഡ്രൈ കഫാണ്. ഇതിന് നമ്മൾ പ്രൊഡക്റ്റീവ് കഫിൻ്റെ ആൻറ്റിബയോട്ടിക്കുകൾ ഇങ്ങനെ മാറി പ്രയോഗിച്ചതുകൊണ്ട് ആ ചുമ മാറില്ല. ഈ ചുമ മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ളതാണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുക, രോഗപ്രതിരോധ ശേഷി കൂട്ടുക. അപ്പം നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന രീതിയിലുള്ള പൊടിക്കൈകളൊക്കെ ചെയ്താലേ അത് മാറുള്ളൂ. മൂന്നാമത്തെ തരം എന്ന് പറയുന്നത് അലർജിക് കഫാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വരിക, വെറുതെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, മൂക്കിക്കൂടെയും വായിക്കൂടെയൊക്കെ വെള്ളം വരിക, തുമ്മൽ, നല്ലതുപോലെ തുമ്മും. കഫത്തോടു കൂടിയ തുമ്മലല്ല, വെറുതെ തുമ്മുക, ചുമയ്ക്കുകയും ചെയ്യുക. അതുപോലെ ഈ ചുമ ഇങ്ങനെ കണ്ടിന്യൂ, പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, പൊടി അടിച്ച ചുമ, കടുക് വറുത്ത് പൊട്ടിക്കുമ്പോൾ ചുമ, അങ്ങനെ പെർഫ്യൂം അടിച്ച ചുമ, ഇങ്ങനെ ചുമ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക. ഇത് അലർജിക് ചുമയാണ്. ഇതിന് നമ്മൾ കഴിക്കേണ്ട മരുന്നുകൾ അലർജിയുടെ മരുന്നാണ്. അതല്ലാതെ ചുമയുടെ കഫ് സിറപ്പ് വാങ്ങി കഴിച്ചതുകൊണ്ട് ആ ചുമ പോവില്ല, കാശ് പോവും. അതുപോലെ തന്നെ പിന്നെ ഒരു തരം ചുമ, അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ചുമയാണ് നമ്മുടെ കൃമി അല്ലെങ്കിൽ വിര കുത്തി ഉണ്ടാകുന്നൊരു ചുമ. ഈ ചുമ നമ്മൾ രാത്രി കിടക്കാൻ പോയി ഒന്ന് ഉറക്കം പിടിച്ച് കണ്ണിലേക്ക് ഉറക്കം വരുമ്പോൾ നമ്മൾ ചുമച്ച് എഴുന്നേൽക്കും. അതുപോലെ തന്നെ രാവിലെ ഉണരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത് ചുമച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ആ ചുമ മാറും. ഈ 2 നേരത്താണ് നമുക്ക് കൂടുതലും ഈ ചുമ വരുള്ളൂ. കിടന്ന് ഒന്ന് ഉറക്കം പിടിക്കുമ്പോൾ, രാവിലെ ഉറക്കം ഉണരുന്നതിന് തൊട്ട് മുമ്പ്. ഈ ചുമ വിര കുത്തി ഉണ്ടാകുന്ന ചുമയാണ്. അതിന് നമ്മൾ എന്ത് കഫ് സിറപ്പ് കഴിച്ചാലും, ചുമയുടെ എന്ത് ഒറ്റമൂലികൾ ഉണ്ടാക്കി കഴിച്ചാലും, വീട്ടിലുള്ള എന്ത് ഗ്രാമ്പു മുഴുവനോടെടുത്ത് വിഴുങ്ങിയാലും ആ ചുമ പോവില്ല. ഈ ചുമ മാറണമെങ്കിൽ നമ്മൾ കൃമിയുടെ മരുന്ന് കഴിക്കണം. അപ്പോൾ ഈ 3 തരത്തിലുള്ള
മൂന്നല്ല 4 തരത്തിലുള്ള ചുമയാണ് ഒരു പരിധി വരെ നമ്മൾ കണ്ടുവരുന്നത്. ഇതുകൂടാതെ ചുമയ്ക്ക് ഇനിയും കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ഹാർട്ടിനുണ്ടാകുന്ന അസുഖങ്ങൾ കൊണ്ട് ചുമ വരും, ലങ്സിനുണ്ടാകുന്ന അസുഖങ്ങൾ കൊണ്ട് ചുമ വരും. അപ്പോൾ എന്ത് ചുമയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം ചുമയ്ക്കുള്ള മരുന്ന് കഴിക്കാനായിട്ട്. നമുക്ക് ഡ്രൈ കഫാണ് വരുന്നതെങ്കിൽ അതിൽ ആയുർവേദത്തിൽ പറയുന്നത് രസായനം, അതായത് ദശമൂല രസായനം, അഗസ്ത്യ രസായനം, അങ്ങനെ ഉള്ള മരുന്നുകളാണ് ശരിക്കും ഡ്രൈ കഫിന് കൊടുക്കുന്നത്. പ്രൊഡക്റ്റീവ് കഫ് അല്ലെങ്കിൽ കഫത്തോട് കൂടിയിട്ടുള്ളതാണ് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന റെമഡികളൊക്കെ നമ്മൾ പറയുമല്ലോ. ഞാൻ ഗ്രാമ്പൂ വായിലിട്ട് കടിച്ചു പിടിച്ചു, അതല്ലെങ്കിൽ ഞാൻ കുറച്ച് എന്താ പറയുക, അദ്രക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി നീരും കൽക്കണ്ടവും അങ്ങനെ കുറേ നമ്മുടെ കയ്യിലില്ലാത്ത പൊടിക്കൈകളൊന്നുമില്ല. അപ്പോൾ ഈ പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറാൻ പറ്റുന്ന ഒരു ചുമയാണ് നമുക്ക് ജലദോഷത്തോടു കൂടി കഫത്തോടു കൂടി വരുന്നത്. അതല്ലാതെ നെഞ്ച് കുറുകുന്ന രീതിയിൽ ചുമ നമുക്ക് സൗണ്ട് കേൾക്കാം, നെഞ്ചിൽ നിന്ന് തന്നെ ശ്വാസം എടുക്കുമ്പോഴൊക്കെ ആ ഒരു കുറുകലുണ്ടാവും. അതോടുകൂടി വരുന്ന ചുമയ്ക്ക് നമ്മൾ വീട്ടിൽ പൊടിക്കൈയും ചെയ്തുകൊണ്ടിരിക്കരുത്. നമ്മൾ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതുണ്ട്. ചുമയിൽ നമുക്ക് ആയുർവേദത്തിൽ ഞാൻ പറഞ്ഞു, പ്രൊഡക്റ്റീവ് കഫിന് നമ്മൾ യൂസ് ചെയ്യുന്ന മരുന്നല്ല ഡ്രൈ കഫിന് യൂസ് ചെയ്യേണ്ടത്. പ്രൊഡക്റ്റീവ് കഫിന് നമ്മൾ യൂസ് ചെയ്യേണ്ട മരുന്നുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കർപ്പൂരാതി ചൂർണം, താലീസപത്രാതി ചൂർണം. അതെപ്പോഴും പൗഡർ ഫോമിലാണ് കുറച്ചുകൂടി ഇഫക്റ്റീവായിരിക്കുക. അതല്ലെങ്കിൽ ദശമൂല കടുത്രയം കഷായം, ഇതൊക്കെ നമ്മൾ പ്രൊഡക്റ്റീവ് കഫിൽ യൂസ് ചെയ്യുന്ന മരുന്നുകളാണ്. ആയുർവേദത്തിൽ ആൻറ്റിബയോട്ടിക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഗോരോചനാദി ഗുളിക. പക്ഷേ ഇത് നമ്മളൊരു ആയുർവേദ ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ചുമയ്ക്ക് എന്തെങ്കിലും കഫ് സിറപ്പ് വാങ്ങി കഴിച്ച് ചുമ മാറ്റാമെന്ന് വിചാരിക്കാതെ ചുമയുടെ കാരണം എന്താണെന്ന് ഒന്ന് ആലോചിച്ചതിന് ശേഷം മരുന്ന് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ചുമ മാറിക്കിട്ടും. പിന്നെ ചുമയിൽ പൊതുവേ നമ്മൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് പഴവർഗ്ഗങ്ങൾ. അതുപോലെ ഏത് പഴവർഗ്ഗമാണെങ്കിലും അത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒരു പഴം കഴിക്കുക എന്നുള്ളതിനപ്പുറം പിന്നെ പോകരുത്. വൈകുന്നേരത്തേക്ക് നമ്മൾ ഒരിക്കലും കഴിക്കരുത്. തൈര്, മോര്, തണുത്ത വർഗ്ഗങ്ങൾ, ഭക്ഷണ സാധനം, ഇതെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതിൽ പെട്ടതാണ്. താങ്ക് യു.